മാതാജി മാതാജി ഇവിടെ ഇന്നലെ എന്ത് പറ്റിയായിരുന്നു? ഫോണ് കേടായോ? അതെ, എന്റെ ഫോണിലെ പരീക്ഷ നടന്നുകൊണ്ടിരിക്കുമ്പോ തന്നെ അത് മൊത്തം സ്ട്രക്കായി. എനിക്ക് ശബ്ദം മാത്രമേ കേൾക്കുന്നുള്ളൂ, ഡിസ്പ്ലേ പോയി എന്റെ. പിന്നെ എന്തെന്ത് ശരിയാക്കിയിട്ട് ശരിയാവുന്നേ ഇല്ല, എന്തൊക്കെയോ വന്നു പോകുന്നു. എനിക്ക് മാർക്ക് പറയാനും പറ്റിയില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. നല്ല പരീക്ഷ എങ്ങനെയായിരുന്നു എല്ലാവർക്കും? എളുപ്പമുണ്ടായിരുന്നു മാതാജി. എളുപ്പല്ലായിരുന്നു? എളുപ്പമായിരുന്നു. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ഇന്ന് 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. നമ്മുടെ സമയം കുറച്ച് 3 മിനിറ്റ് പോയി അല്ലെ? ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോട്ട് മാംഗ്ലൂരിന്റെ ഭക്തിരസാമൃത സിന്ധു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. അപ്പൊ നമ്മൾ 6ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 6ാമത്തെ അധ്യായം എന്ന് പറയുമ്പോ നമ്മൾ 6ാമത്തെ അധ്യായം തൊട്ട് നിയാമക തത്വങ്ങള് നമ്മള് നിയാമക തത്വങ്ങൾ തുടങ്ങണം. അതായത് നമ്മൾ ഭക്തി ഭക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങള്, ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങള്, അതെന്തൊക്കെയാണെന്നാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്നത്. ഇത് വെറുതെ പഠിക്കാനുള്ളതല്ല, ഇത് പ്രാവർത്തികമാക്കാനുള്ളതാണ് ഫസ്റ്റത്തെ കാര്യം. അല്ലാതെ നമ്മളിത് വെറുതെ പഠിച്ചു പോയിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് പ്രാവർത്തികമാക്കേണ്ടതാണ്. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. അപ്പൊ 64 നിയാമക തത്വങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തെ 10 ചെയ്യേണ്ട കാര്യങ്ങളും, പിന്നത്തെ 10 ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളും, പിന്നെ വേറെ 44. ഇതിൽ ആദ്യത്തെ 3 വളരെ പ്രധാനപ്പെട്ടത്, ലാസ്റ്റത്തെ 5 പ്രധാനപ്പെട്ടത്. അധ്യായം 6 ഭക്തി സേവനം എങ്ങനെ നിർവഹിക്കാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മൾ പറഞ്ഞു സാധനാ ഭക്തി നടപ്പിലാക്കാനുള്ള വഴികൾ 64. എന്തെന്നല്ല ഭയങ്കര കുറവാ സ്ട്രെങ്ത്, എന്തെങ്കിലും കാരണമുണ്ടോ? ഹരേഷ്ണ. അപ്പൊ 64 തത്വങ്ങളിലെ ആദ്യത്തെ 10 1 മുതൽ 10 വരെ പ്രവൃത്തി, നമ്മ ഭക്തിയുടെ സേവനത്തിന്റെ അടിത്തറ ശക്തിപ്പെടുത്തേണ്ട 10 കാര്യങ്ങളാണ് ആദ്യത്തെ 10. പിന്നത്തെ 10 അത് ഒഴിവാക്കിയില്ലെങ്കിൽ ഭക്തിയുടെ അടിത്തറ നശിപ്പിക്കുന്നതാണ് പിന്നെ വരുന്ന 10. പിന്നത്തെ 44 ബാക്കിയുള്ളത്. ഇതില് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ 10, 20 പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളത്. അപ്പൊ ഈ 61 നടപ്പിലാക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ആദ്യത്തെ 3 ഇല്ലാതെ നമുക്ക് ഈ ബാക്കി 61 നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പൊ ആദ്യത്തെ 3 നിർബന്ധമായിട്ട് നമ്മൾ ഉണ്ടായാലേ നമുക്ക് പിന്നുള്ളത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമുക്കിത് എടുക്കുമ്പോ പറഞ്ഞു പോകാം. അപ്പൊ സാധന ഭക്തിയിൽ 64, പ്രാഥമികമായിട്ടുള്ളത് 20, പ്രവൃത്തി നിവർത്തി, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും, പിന്നെ അധികമായിട്ടുള്ള 44, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് 5. അപ്പൊ നമ്മളത് പറയാം. അപ്പൊ ആദ്യത്തെ 10 ആദ്യം പറയുന്നത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ആദ്യത്തെ 10 ഞാനിത് വായിച്ചു പോകാം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരികൃഷ്ണ. അത് ഈ 64 നിയമ തത്വങ്ങളില്ലേ, അതിലൊന്ന് 22 പ്രധാനപ്പെട്ട, അതൊന്നും കൂടെ പറയാവോ? 20 പ്രധാനപ്പെട്ടത് മാതാജി. ആദ്യത്തെ 20 പ്രധാനപ്പെട്ടത്, അത് കഴിഞ്ഞിട്ട് 44. ഇത് തന്നെയാണ് ഇനി അധ്യായങ്ങൾ മുഴുവൻ. അതായത് ഈ ഓരോ പോയിന്റും വെച്ചിട്ട് ഓരോ
ഓരോ പോയിന്റ് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുന്നുണ്ട്. അപ്പൊ ആദ്യം ഇത് വായിച്ചു പോകാം, പിന്നെ ഒരു അധ്യായത്തിലും അത് എക്സ്പ്ലെയിൻ ചെയ്ത് പോകുമ്പോ ഇനി 12, 13 അധ്യായം വരെ ഇത് തന്നെയാണ് പറയുന്നത് കേട്ടോ. ഈ 64 എണ്ണം വിശദീകരിച്ച് പറയുന്നുണ്ട്. ഇതിപ്പോ വായിക്കാം. 6ാമത്തെ അധ്യായത്തിൽ അതിന്റെ ഒരു സമ്മറിയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ 10 അടിസ്ഥാന തത്വങ്ങൾ, നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള 10 കാര്യങ്ങളാണ് പറയുന്നത്. 1, യഥാർത്ഥമായ ഒരു ആത്മീയ ഗുരുവിന്റെ പാദങ്ങളെ ആശ്രയിക്കുക. ഫസ്റ്റ് നമുക്ക് എന്ത് വേണം? ഗുരുവിനെ ആശ്രയിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആദ്യത്തെ 3 ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറഞ്ഞു. അപ്പൊ ഭക്തിയിലേക്ക് നമുക്ക് കടക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തി, എനിക്കൊരു വാതില് വേണമല്ലേ? ആ വാതിലാണ് ആര്? ഗുരു. ആ ഗുരുവിലൂടെ മാത്രമേ നമുക്കത് സാധിക്കുള്ളൂ. അപ്പൊ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആദ്യത്തെ 3. അപ്പൊ നമ്മൾ ഗുരു ആശ്രയം എടുക്കാന്ന് പറയും നമ്മള്. ആ ഗുരു ആശ്രയം എടുക്കുന്നതാണ് ഫസ്റ്റത്തെ. അതിനുശേഷം 2ാമത്തത് ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുക. അതായത് 2ാമത്തത് ദീക്ഷ സ്വീകരിക്കുക എന്ന് പറയും. അപ്പൊ ആദ്യത്തെ നമുക്ക് എന്ത് വേണം? ഗുരുവിനെ ആശ്രയിക്കണം. 2ാമത്തത് നമ്മള് ദീക്ഷ സ്വീകരിക്കുക, ആത്മീയ ആചാര്യനാൽ നയിക്കപ്പെടുകയും ഭക്തിയുടെ സേവനം നിർവഹിക്കാൻ പഠിക്കുകയും ചെയ്യുന്നത്. തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി ആത്മീയ ആചാര്യന്റെ ആജ്ഞകൾ അനുസരിക്കുന്നത് 3ാമത്തെ പോയിന്റ്. 4ാമത്തത് ആത്മീയ ആചാര്യന്റെ നിയന്ത്രണത്തിൽ മഹാത്മാരായ ആത്മീയ ഗുരുക്കന്മാരുടെ ആചാര്യന്മാരുടെ കാലടികളെ പിന്തുടരുന്നത് 4ാമത്തെ പോയിന്റ്. 5ാമത്തെ പോയിന്റ്, കൃഷ്ണാവബോധത്തിൽ എങ്ങനെ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടാം. കൃഷ്ണാവബോധത്തിൽ എങ്ങനെയാണ് പുരോഗതി കൈവരിക്കാൻ സാധിക്കുക എന്നതിനെ കുറിച്ച് ഗുരുവിന്റെ ഉപദേശം തേടുന്നതാണ് 5ാമത്തെ പോയിന്റ്. പിന്നെ ഭഗവാൻ കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതെന്തും ത്യജിക്കാനുള്ള സന്നദ്ധത, അതാണ് 6. ദ്വാരക, വൃന്ദാവനം തുടങ്ങിയ പുണ്യഭൂമികളിൽ എവിടെയെങ്കിലും വസിക്കുക, 7ാമത്തെ പോയിന്റ്. 8, ഭൗതിക ലോകവുമായി ആവശ്യം വേണ്ടിടത്തോളം ഇടപെടുകയും അവിടെ നിന്ന് ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. അപ്പൊ നമുക്ക് വേണ്ടത് മാത്രം നമ്മൾ സ്വീകരിക്കുക, ആവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുന്നത്. 8, ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കുന്നത്. 9, ആൽ തുടങ്ങിയ പുണ്യവൃക്ഷങ്ങളെ പൂജിക്കുക. 10. ഈ 10 നമ്മൾ നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യങ്ങളാണ് ഈ പറഞ്ഞ 10. ഇനി 10 ചെയ്യാൻ പാടില്ലാത്തതാണ് അടുത്ത 10 പറയുന്നത്. ഭക്തിഹീനന്മാരുടെ സമ്പർക്കം നിർബന്ധമായിട്ടും ഉപേക്ഷിക്കണം. ഭക്തിരസേവനത്തിൽ താല്പര്യമില്ലാത്തവർക്ക് ഒരു തരത്തിലുള്ള നിർദ്ദേശം നൽകാൻ പാടില്ല. ആർഭാടം നിറഞ്ഞ ക്ഷേത്രങ്ങളുടെയോ ആശ്രമത്തിന്റെയോ നിർമ്മാണത്തിൽ ഏറെ ഉത്സാഹം കാണിക്കരുത്. വളരെയേറെ ഗ്രന്ഥങ്ങൾ വായിക്കുകയോ ഭാഗവത പാരായണമോ ഗീതാ പ്രവചനമോ തൊഴിലായി സ്വീകരിച്ച് പണം സമ്പാദിക്കരുത്. സാധാരണ ഇടപാടുകളിൽ വൈമുഖ്യം കാണിക്കരുത്. ലാഭത്തിൽ അത്യാഹ്ലാദമോ നഷ്ടത്തിൽ അതിദുഃഖമോ ഉണ്ടാകരുത്. ദേവന്മാരോടുള്ള നിന്ദ അരുത്. ആർക്കും അനാവശ്യമായി ശല്യം ഉണ്ടാക്കരുത്. നാമജപം, ക്ഷേത്രാരാധന എന്നിവയുമായി ബന്ധപ്പെട്ട എല്ലാ തരത്തിലുള്ള ഉപദ്രവങ്ങളും ഒഴിവാക്കണം. ഭഗവാൻ കൃഷ്ണനെയോ അദ്ദേഹത്തിന്റെ ഭക്തന്മാരെയോ നിന്ദിച്ച് സംസാരിക്കുന്നവരോട് ഒട്ടും സഹിഷ്ണുത കാണിക്കരുത്. ഈ 10 തത്വങ്ങൾ പാലിക്കാതെ ആർക്കും എന്ത് സാധിക്കില്ല? ഭക്തിയുടെ വിധാനത്തിലേക്ക് കടക്കാനായിട്ട് സാധിക്കില്ല, ഉയരാനായിട്ട് സാധിക്കില്ല. അപ്പൊ ആകെ 20 ഇത് പോയിന്റ് ആയിട്ട് പറയുന്നുണ്ട്. ഇനി ലാസ്റ്റ് നമ്മൾ പറഞ്ഞു ഏറ്റവും പ്രധാനപ്പെട്ട 5 ഇത് നമ്മൾ നിർബന്ധമായിട്ടും ഡെയിലി പരിശീലിക്കേണ്ടതാണ്. വിഗ്രഹാരാധന, ഭാഗവത ശ്രവണം, ഭക്തജന സംസർഗം, സങ്കീർത്തനം എന്ന് പറയുന്നത്, നാമജപം, മധുരാവാസം. മധുരാവാസം എന്ന് വെച്ചാൽ മധുരയിൽ പോയിട്ട് താമസിക്കണം എന്നല്ല പറയുന്നത്. മധുരാവാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി വിഗ്രഹാരാധന, ഇപ്പൊ നമ്മൾ ഓൺലൈനിൽ ഡെയിലി മംഗളാരതി അറ്റൻഡ് ചെയ്യുക. നമുക്ക് അവിടെ എന്ത് കിട്ടുന്നുണ്ട്? ഭഗവത് സത്സംഗവും കിട്ടുന്നുണ്ട്, പിന്നെ ആരാധനയും നമ്മൾ കാണുന്നുണ്ട്, പിന്നെ ഭാഗവതം ശ്രവിക്കുക. നമ്മള് ഭാഗവത ക്ലാസ്സിൽ നമുക്കറിയാം ഭാഗവത ശ്രവണമുണ്ട്, നാമജപമുണ്ട്, ഭക്തന്മാരുടെ ഒരു കൂട്ടായ്മയുണ്ട്, ഭക്തജന സംസർഗമുണ്ട്. പിന്നെ മധുരാവാസം എന്ന് വെച്ചാൽ നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത് എവിടെയാണ്? നമ്മുടെ വീട്ടിലിരുന്നിട്ടാ. അപ്പൊ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഉപദേശാമൃതത്തില്, വൈകുണ്ഠത്തെക്കാൾ ഭഗവാന് പ്രിയ മധുരയാണ്, ഭഗവാന്റെ ജനനം ഹേതുവായിട്ട്. അപ്പൊ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലമാണ് എന്ത്? മധുര. അപ്പൊ നമ്മൾ ഇതൊക്കെ നമ്മളെ വീട്ടിൽ ചെയ്ത സ്വാഭാവികമായിട്ടും ഭഗവാൻ എവിടെ വരും? നമ്മളെ വീട്ടിലുണ്ടാവും. അപ്പൊ അതുകൊണ്ടാണ് മധുരാവാസം എന്ന് പറയുന്നത്. അല്ലാണ്ട് എല്ലാവർക്കും എപ്പോഴും മധുരയിൽ പോയിട്ട് താമസിക്കാൻ പറ്റില്ലല്ലോ. അപ്പൊ അതാണ് അവിടെ ആചാര്യന്മാര് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത്രയാണ് നമ്മളെ 6ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഇനി 7ാമത്തെ അധ്യായത്തില് ഈ പറഞ്ഞ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് പറയുന്നതാണ് 7ാമത്തെ അധ്യായം. ഭക്തി തത്വങ്ങളെ സംബന്ധിച്ച തെളിവുകൾ. ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ 1ാമത്തെ പോയിന്റ്, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കുക. നമ്മൾ പറഞ്ഞ ആദ്യത്തെ 10 അല്ലെ, ചെയ്യേണ്ടതായിട്ടുള്ള 10 കാര്യങ്ങൾ.
ഒരു ഗുരുവിന്റെ ആശ്രയം സ്വീകരിക്കണം. നമുക്കറിയാം ഗുരു എന്ന് പറയുന്നത് എങ്ങനെയാണ്? വാചോവേഗം, മനസാക്രോധവേഗം, ജിഹ്വാവേഗം, ഉദര ഉപസ്ഥവേഗം, ഏതാൻ വേഗാൻ യാ വിഷഹേത ധീരഃ സർവാമപീമാം പൃഥിവീം സ ശിഷ്യാത്. അതായത് ജനനേന്ദ്രിയം, ജിഹ്വ, ഉദരം, ഉപസ്ഥം, ജിഹ്വ, ഉദരം, ക്രോധം, മനസ്സ്, വാക്ക് എന്നിവയാണ് ഇന്ദ്രിയ സംതൃപ്തനത്തിന് സഹായകമായി നിൽക്കുന്ന മധ്യവർത്തികൾ അഥവാ സഹായികൾ. ഇവയെ നിയന്ത്രിക്കാൻ കഴിഞ്ഞ ആർക്കും ലോകത്തെവിടെയും ശിഷ്യന്മാരെ സ്വീകരിക്കാനുള്ള യോഗ്യതയുണ്ടായിരിക്കും. ആത്മീയ ജീവിതത്തിന്റെ പുരോഗതിയിൽ നിർണായകമായ ഒരു ഘട്ടമാണ് ഇത്തരം ഒരു ആത്മീയ ആചാര്യനെ സ്വീകരിക്കുക എന്നത്. അങ്ങനെ ഒരു ആചാര്യന്റെ ആശ്രയം കണ്ടെത്താൻ ഭാഗ്യം സിദ്ധിക്കുന്നവർ ആത്മപരിത്രാണനത്തിനുള്ള പാന്താവ് തരണം ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോ ഫസ്റ്റത്തെ പോയിന്റ് എന്താണ്? ഒരു ഗുരുവിന്റെ ആശ്രയം എടുക്കുക. ഗുരുവിന്റെ ആശ്രയം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാൻ സാധിക്കും. അതായത് ഭക്തിയിലേക്ക് നമ്മൾ കടക്കണമെങ്കിൽ അതൊരു വാതിലാണ്. ആ ഇതിന്റെ ഉള്ളിലേക്ക് കടന്നാലേ നമുക്ക് മുന്നിലേക്ക് പോകാൻ സാധിക്കുള്ളൂ. അപ്പൊ അത് കടക്കണമെങ്കിൽ നമുക്ക് ആരാണ്? ഗുരു. ആ ഗുരുവിലൂടെ മാത്രമേ നമ്മൾ അങ്ങോട്ട് കടക്കാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ നമ്മൾ നിർബന്ധമായിട്ടും എന്ത് ചെയ്തിരിക്കണം എന്നാ പറയണത്? ഗുരു ആശ്രയം നമ്മൾ എടുത്തിരിക്കണം. രണ്ടാമത്തെ പോയിന്റ്, ആത്മീയ ആചാര്യൻ നിന്നുള്ള പ്രാരംഭ ഉപദേശ സ്വീകരണവും നിർദ്ദേശങ്ങൾ കൈക്കൊള്ളലും. അപ്പൊ ശിഷ്യൻ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കുന്നത് കേവലം ഗുരുവായിട്ട് മാത്രമല്ല, പരമാത്മാവായ ഭഗവാന്റെ പ്രതിനിധി ആയിട്ട് കൂടിയാണ് നമ്മൾ ആരെ സ്വീകരിക്കുന്നത്? ഒരു ഗുരുവിനെ സ്വീകരിക്കുന്നത്. ആത്മീയ ഗുരുവിൽ തികഞ്ഞ ഭക്തിയാദരങ്ങളോടെ ശ്രീമദ് ഭാഗവതം ശ്രദ്ധയോടെ പാരായണം ചെയ്യണം. ഭാഗവതം ശ്രദ്ധയോട് കൂടി വായിക്കണം. ആത്മീയ ആചാര്യനെ തൃപ്തനാക്കുക എന്നതായിരിക്കണം ആ ശിഷ്യന്റെ മനോഗതിയും ലക്ഷ്യവും. അങ്ങനെ തന്നെ ആയിരിക്കണം. വേദങ്ങളിലും ഇത് എടുത്തു പറയുന്നുണ്ട്. ഭഗവാനിലും ആത്മീയ ഗുരുവിലും അചഞ്ചലമായി ഭക്തിവിശ്വാസങ്ങൾ ഉള്ളയാൾക്ക് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ വെളിപ്പെട്ട് കിട്ടുമെന്ന് രൂപഗോസ്വാമി തുടർന്ന് വിശദീകരിക്കുന്നു. അപ്പോ ഭഗവാനിലും വിശ്വാസം ഉണ്ടാവണം, ഗുരുവിലും വിശ്വാസം ഉണ്ടാവണം. അങ്ങനെയുള്ളവർക്ക് വേഗത്തിൽ തന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും വെളിപ്പെട്ട് കിട്ടുമെന്നുള്ളത് രൂപഗോസ്വാമി വിശദീകരിക്കുന്നുണ്ട്. മൂന്നാമത്തത് ഭക്തി വിശ്വാസങ്ങളോടുള്ള ആചാര്യ സേവ. ശ്രീമദ് ഭാഗവതം 11-ാം സ്കന്ധം 7-ാം അധ്യായം 27-ാം ശ്ലോകത്തില് ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നതാണ്, ആത്മീയ ഗുരുവിനെ എന്റെ പ്രതിനിധിയായിട്ടല്ല ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ. അപ്പോ ആത്മീയ ഗുരുവിനെ സ്വീകരിക്കേണ്ടത് എന്റെ പ്രതിനിധിയായിട്ടല്ല, ആരായിട്ടാണ്? ഞാനായിട്ട് തന്നെ വേണം സ്വീകരിക്കാൻ എന്നാണ് ആര് പറയുന്നത്? ഭഗവാൻ ശ്രീകൃഷ്ണൻ ഉദ്ധവരോട് പറയുന്നത്. ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതരുത്. ഒരിക്കലും ആത്മീയാചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. ആത്മീയ ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനാകും. അപ്പൊ നമ്മൾ ഒരു സാധാരണ മനുഷ്യന്റെ നിലയിൽ ഒരിക്കലും അദ്ദേഹത്തെ കരുതാൻ പാടില്ല. ഒരിക്കലും ആത്മീയ ആചാര്യനോട് അസൂയയോ ഈർഷ്യയോ പ്രകടിപ്പിക്കാൻ പാടില്ല. ഗുരുവിന്റെ സേവനത്തിലൂടെ എല്ലാ ദേവന്മാരെയും സേവിക്കാനാകും. അതാണ് മൂന്നാമത്തെ പോയിന്റ് പറഞ്ഞത്. നാലാമത്തത് പുണ്യാത്മാക്കളുടെ കാലടികളെ പിന്തുടരുക. ബ്രഹ്മയാമളം ഇങ്ങനെ പറയുന്നു, പ്രമാണങ്ങളും അംഗീകൃത മതഗ്രന്ഥങ്ങളും അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവരുടെ പ്രവർത്തികൾ ഭക്തിയുടെ സേവനത്തിൽ പുരോഗതി ഉണ്ടാക്കുമെന്ന് ഒരിക്കലും കരുതണ്ട. മറിച്ച് ആത്മാർത്ഥമായി ഭക്തിയുടെ സേവനം അഭ്യസിക്കുന്നവർക്ക് ശല്യം ഉണ്ടാക്കാൻ അത് സഹായിക്കൂ. അപ്പൊ ബ്രഹ്മയാമളത്തിൽ പറയുന്നത് എന്താണ്? പ്രമാണങ്ങൾ അനുസരിക്കാതെ, അംഗീകൃത മതഗ്രന്ഥങ്ങൾ അനുസരിക്കാതെ താനൊരു മഹാഭക്തനാണെന്ന് നടിക്കുന്നവര് അവർക്കൊരിക്കലും ഭക്തിയിൽ പുരോഗതി ഉണ്ടാകില്ല. നേരെ മറിച്ച് യഥാർത്ഥത്തിൽ ഭക്തിയുടെ സേവനം ചെയ്യുന്നവർക്ക് ശല്യം ഉണ്ടാക്കാനാണ് അത് സഹായിക്കുന്നത്. വേദഗ്രന്ഥങ്ങളെയും പ്രമാണങ്ങളെയും അനുസരിക്കാത്തവർ സഹജിയാക്കളാണ്. രൂപഗോസ്വാമി പറയുന്നത് ബുദ്ധന്റെ അനുയായികളെ ഭക്തന്മാരായി അംഗീകരിക്കാൻ പാടില്ലെന്നാണ്. ബുദ്ധനെ ശ്രീകൃഷ്ണന്റെ അവതാരമായി അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അത്തരം അവതാരങ്ങളുടെ അനുയായികൾ വേദജ്ഞാനത്തിൽ വളരെ പിന്നിലാണ്. ബുദ്ധന്റെ ദർശനം നാസ്തികനെ വിഭ്രമിപ്പിക്കാനുള്ളതാണ്. അതുകൊണ്ട് അത് സ്വീകാര്യമല്ല. അപ്പൊ ബുദ്ധന്റെ അവതാരം വന്നത്, ഭഗവാന്റെ അവതാരം ബുദ്ധനായിട്ട് അവതരിച്ചപ്പോ ആ ബുദ്ധാവതാരം എന്താ ചെയ്തത്? വേദങ്ങളെ മുഴുവനും നിരസിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ബുദ്ധന്റെ അവതാരം ഭഗവാന്റെ അവതാരമാണെങ്കിലും അതിനെ നമ്മള് എന്തായിട്ട് അംഗീകരിക്കുന്നില്ല? ഭക്തന്മാരായിട്ട്, അതായത് നമ്മൾ ആരാധനയ്ക്ക് എടുക്കുന്നില്ല. കാരണം എന്താണ്? ശാസ്ത്രങ്ങളെ നിരസിച്ചത് കൊണ്ട്. അഞ്ചാമത്തെ പറഞ്ഞത് നിത്യമായ മതതത്വങ്ങളെ കുറിച്ചുള്ള അന്വേഷണം.
നാരദീയ പുരാണത്തിൽ പറയുന്നു, ഭക്തിയുടെ സേവനത്തിൽ ശ്രദ്ധയോടെ ഏർപ്പെട്ടിരിക്കുന്നവന്റെ എല്ലാ ഉദ്ദേശങ്ങളും ഒട്ടും വൈകാതെ തന്നെ സാധ്യതമാകും എന്നാണ് പറയുന്നത്. ആറാമത്തത് കൃഷ്ണന്റെ സംതൃപ്തിക്ക് വേണ്ടി ഭൗതികമായതൊക്കെ ത്യജിക്കാനുള്ള സന്നദ്ധത. ഭൗതികമായ ഇന്ദ്രിയ സുഖാനുഭൂതികൾ ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കാത്തവർക്കായിട്ട് വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണ് എന്ന് പത്മപുരാണം പറയുന്നു. അപ്പൊ ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയ സുഖാനുഭൂതികളെല്ലാം ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ സ്വീകരിക്കുന്നവർക്കായിട്ട് വിഷ്ണു ലോകത്തിലെ ഐശ്വര്യ സമൃദ്ധികൾ കാത്തിരിക്കുകയാണെന്ന് പത്മപുരാണം പറഞ്ഞു. അപ്പൊ നമ്മൾ ഭൗതികമായിട്ടുള്ള എല്ലാ സുഖ സൗകര്യങ്ങളും ഉപേക്ഷിച്ച് ഭക്തിയുടെ സേവനം അവർക്ക് വിഷ്ണു ലോകത്തിലെ എല്ലാ ഐശ്വര്യ സമൃദ്ധികളും ഉണ്ടാകും. പുണ്യഭൂമിയിലെ വാസം. ദ്വാരകയിൽ 6 മാസമോ 1 മാസമോ 1 പക്ഷമോ താമസിക്കുന്നവർക്കായി വൈകുണ്ഠ ലോകവും സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുകയാണെന്ന് സ്കന്ദപുരാണം പറയുന്നു. അപ്പൊ ദ്വാരകയിൽ 6 മാസം താമസിക്കുക, അല്ലെങ്കിൽ 1 മാസം താമസിക്കുക, അല്ലെങ്കിൽ 1 പക്ഷം താമസിക്കുകയാണെങ്കിൽ എന്താണ് വൈകുണ്ഠ ലോകം, സാരൂപ്യമുക്തി തുടങ്ങിയ സർവ്വലാഭങ്ങളും കാത്തിരിക്കുന്നുണ്ടെന്ന് സ്കന്ദപുരാണത്തിൽ പറയുന്നുണ്ട്. പിന്നെ ഉപരിലോകത്ത് നിന്ന് ദേവന്മാർക്ക് പോലും ജഗന്നാഥപുരിയിലെ ആളുകളെ വൈകുണ്ഠനാഥന്റെ അതേ രൂപത്തിൽ കാണാൻ സാധിക്കും. അപ്പോ നമ്മള് ഒറീസയിലെ ജഗന്നാഥപുരിയിലുള്ള ജനങ്ങള്, അവിടുത്തെ ആളുകളെ ദേവന്മാർ ഉപരിലോകത്ത് നിന്ന് നോക്കുമ്പോ അവർക്ക് ആരായിട്ടാ തോന്നുന്നത്? വൈകുണ്ഠനാഥന്റെ രൂപത്തിൽ, അതായത് ചതുർഭുജ രൂപത്തിലാണ് കാണാൻ സാധിക്കുന്നത്. അത്രയും പുണ്യമായ ഭൂമിയാണ് എന്ത് ജഗന്നാഥ് പുരി എന്ന് പറയുന്നത്. അപ്പൊ അവിടെ ജന്മം എടുക്കുന്നവര് ദേവലോകത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാല് ആരായിട്ടാ കാണുന്നത്? വിഷ്ണുവിനെ പോലെയാണ് അവിടെ ഉള്ളവരെ കാണാനായിട്ട് സാധിക്കുന്നത്. ചതുർഭുജ രൂപത്തിലാണ് അവരെ ദേവന്മാർക്ക് മുകളിൽ നിന്ന് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ശ്രീകൃഷ്ണന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കപ്പെട്ട തുളസി പൂവിന്റെ ഗന്ധമാണ് ഗംഗാ നദിയിലെ ജലത്തിന്. അങ്ങനെ ഗംഗ സദാ ഒഴുകിക്കൊണ്ട് ഭഗവാന്റെ പ്രശസ്തികളും ഐശ്വര്യങ്ങളും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പുണ്യഭൂമിയിലെ വാസം. അടുത്തത് അവശ്യം വേണ്ടത് മാത്രം സ്വീകരിക്കുക. ഭക്തിയുടെ സേവനത്തിന്റെ തത്വങ്ങൾ നിഷേധിക്കരുതെന്നും തനിക്ക് ആവുന്നതിൽ കൂടുതൽ ഭക്തി സേവനത്തിന്റെ തീരുമാനങ്ങളെ കൈക്കൊള്ളരുത്. അപ്പൊ നമുക്ക് എത്രത്തോളം സാധിക്കുന്നുള്ളൂ അത്ര മാത്രമേ നമ്മൾ കൈക്കൊള്ളേണ്ട ആവശ്യമുള്ളൂ, അതിൽ കൂടുതൽ നമ്മൾ എടുക്കരുത്. ഏകാദശി നാളിൽ ഉപവാസം അനുഷ്ഠിക്കൽ. അടിസ്ഥാന തത്വം വെറുതെ പട്ടിണി കിടക്കുക എന്നല്ല, മറിച്ച് ഗോവിന്ദനിൽ, അതായത് കൃഷ്ണനിൽ ഭക്തി വർദ്ധിപ്പിക്കാനാണ് നമ്മൾ എന്തെടുക്കുന്നത്? ഏകാദശി നാളില് ഉപവാസങ്ങൾ എടുക്കുന്നത്. അശ്വത്ഥപൂജ എന്ന് വെച്ചാൽ ആൽമരത്തിനെ പൂജ ചെയ്യുന്നത്, ആൽവൃക്ഷം. ഭക്തന്മാർ പൂർവ്വ പാപങ്ങളുടെ ശക്തി കുറയ്ക്കാൻ ഭക്തനെ സഹായിക്കുന്നതാണ് എന്ത്? അശ്വത്ഥപൂജ. ഭക്തന്മാർ തുളസിച്ചെടിക്കും നെല്ലി വൃക്ഷത്തിനും വെള്ളം ഒഴിക്കണമെന്ന് സ്കന്ദപുരാണം പറയുന്നു. ഗോക്കളെയും ബ്രാഹ്മണരെയും പൂജിക്കണം, വൈഷ്ണവരെ പ്രണമിക്കണം, അവരെ ധ്യാനിക്കണം. ഇതെല്ലാം പൂർവ്വപാപങ്ങളുടെ ശക്തി കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നതാണ്. അപ്പൊ ഇതുവരെ പറഞ്ഞത് ആദ്യത്തെ 10 നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, നിർബന്ധമായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ളതാണ് ഈ പറഞ്ഞ 10. ഇനി 11 മുതൽ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് 11 മുതൽ 20 വരെ. ഭക്തിശൂന്യരുടെ സംസർഗം ഉപേക്ഷിക്കുക. ചൈതന്യ മഹാപ്രഭു പറയുന്നത് വൈഷ്ണവന്റെ പൊതുവെയുള്ള പെരുമാറ്റ രീതി ഭക്തിശൂന്യരുടെ സംസർഗം ഒഴിവാക്കണം. ഭക്തിശൂന്യർ ആരൊക്കെയാണ്? നിരീശ്വരവാദികള്, മായാവാദികള്, ദേവന്മാരെ ആരാധിക്കുന്നവരൊക്കെ എങ്ങനെയാണ്? ഭക്തിശൂന്യരാണ്. കാർത്യായന സംഹിത പറയുന്നത് ഭഗവാന്റെ സർവ അതിശത്വത്തെ എന്നും നിഷേധിക്കുന്ന ഭക്തിഹീനരുമായിട്ട് സഹവസിക്കുന്നതിനേക്കാളും ഭേദം കാരാഗൃഹത്തിലോ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിലോ കഴിയുകയാണ്. അപ്പോ ഭഗവാന്റെ സർവ അതിശത്വത്തെ അതായത് ഭഗവാനെ നിഷേധിക്കുന്നവരുമായിട്ട് സഹവസിക്കുന്നതിനേക്കാളും ഭേദം എന്താണ്? കാരാഗൃഹത്തിൽ കഴിയുന്ന അല്ലെങ്കിൽ ജ്വലിക്കുന്ന അഗ്നികുണ്ഡത്തിൽ കഴിയുന്നതാണ്. വിഷ്ണു രഹസ്യത്തിൽ പറയുന്നത് പലതരത്തിലുള്ള ദേവന്മാരെ ആരാധിക്കുന്നവരും ഭൗതിക അഭിലാഷങ്ങളാൽ ഉത്തേജിതരായിട്ടുള്ളവരും അവരുമായിട്ടുള്ള സംസർഗത്തെക്കാളും ഭേദം സർപ്പത്തെയോ വ്യാഘ്രത്തെയോ ചീങ്കണ്ണിയെയോ ആശ്ലേഷിക്കുന്നതാണ്. അപ്പൊ മറ്റുള്ള ദേവന്മാരെ ആരാധിക്കുന്നവര് അല്ലെങ്കിൽ ഭൗതിക അഭിലാഷങ്ങളിൽ ഉത്തേജിതരായവരുമായിട്ടുള്ള സംസർഗത്തെക്കാളും ഭേദം എന്താണ്? സർപ്പത്തെ അല്ലെങ്കിൽ വ്യാഘ്രത്തെ അല്ലെങ്കിൽ ചീങ്കണ്ണിയെ ആശ്ലേഷിക്കുന്നതാണെന്ന് വിഷ്ണു രഹസ്യത്തിൽ പറയുന്നു. ഇനി 12, 13, 14 പറയുന്നത് അയോഗ്യരായ ശിഷ്യന്മാർ കണക്കറ്റ ക്ഷേത്ര നിർമ്മാണം, കണക്കിൽ കവിഞ്ഞ ഗ്രന്ഥപാരായണം എന്നിവ അംഗീകരിക്കുക. പ്രായോഗികമായി നോക്കുമ്പോൾ കൃഷ്ണാവബോധ ശാസ്ത്രം മനസ്സിലാക്കാൻ ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങൾ, ഭക്തിരസാമൃത സിന്ധു എന്നീ ഗ്രന്ഥങ്ങൾ മാത്രമേ വേണ്ടൂ. മറ്റ് ഗ്രന്ഥങ്ങൾ വായിക്കാനുള്ള തത്രപ്പാട് ഒഴിവാക്കാം. അപ്പൊ പ്രായോഗികമായിട്ട് നമ്മൾ നോക്കുമ്പോ നമ്മൾ ആകെ
4 ഗ്രന്ഥങ്ങളെ നമുക്ക് പഠിക്കേണ്ട ആവശ്യമുള്ള ഏതൊക്കെയാണ്? ഭഗവത്ഗീത, ഭാഗവതം, ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങള്, ഭക്തിരസാമൃത സിന്ധു. മറ്റുള്ള ഗ്രന്ഥങ്ങൾ നമ്മൾ പഠിക്കാനുള്ള തത്രപ്പാട് നമുക്ക് ഒഴിവാക്കാം. ശ്രീമദ് ഭാഗവതം 7:13-8 നാരദ മഹർഷി പറയുന്നത്, സന്യാസം സ്വീകരിച്ച ആൾ അയോഗ്യരെ ശിഷ്യന്മാരായി സ്വീകരിക്കരുത്. അപ്പൊ യഥാർത്ഥത്തില് കൃഷ്ണാവബോധം അന്വേഷിച്ച് വരുന്നവരെയാണ് ശിഷ്യന്മാരായിട്ട് സ്വീകരിക്കേണ്ടത്. അത് സന്യാസി അവരെ പരീക്ഷിച്ചത് ഉറപ്പിക്കേണ്ടതാണ്. അല്ലാതെ എല്ലാവരും എന്ത് ചെയ്യരുത്? ശിഷ്യന്മാരായിട്ട് ഒരു സന്യാസി സ്വീകരിക്കാനായിട്ട് പാടില്ല. ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാർ ആരും തന്നെ ക്ഷേത്ര നിർമ്മാണത്തിൽ ഉത്സാഹികളല്ല. എങ്കിലും ഒരു സേവനം എന്ന രീതിയിൽ ആരെങ്കിലും മുന്നോട്ട് വന്നാൽ ക്ഷേത്ര നിർമ്മാണത്തിൽ അത്തരം ശിഷ്യന്മാരെ ആചാര്യന്മാർ പ്രോത്സാഹിപ്പിക്കും. ഉദാഹരണത്തിന് രൂപഗോസ്വാമി, അതായത് ചൈതന്യ മഹാപ്രഭുവിന്റെ പരമ്പരയിലുള്ള ആചാര്യന്മാരാരും ക്ഷേത്ര നിർമ്മാണത്തിന് ഉത്സാഹികളല്ല. പക്ഷെ ഏതെങ്കിലും ഭക്തൻ ക്ഷേത്ര നിർമ്മാണത്തിന് ഒരു സേവനം എന്ന നിലയിൽ ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ അവരതിനെ തടയുന്നില്ല, പ്രോത്സാഹിപ്പിക്കും. ശ്രീല ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നത്, പണമുള്ളവരെ ക്ഷേത്രം പണിയുന്നതിന് പകരം എന്ത് ചെയ്യണം എന്നാണ്? കൃഷ്ണാവബോധ പ്രചരണത്തിന് വേണ്ടിയിട്ട് ആധികാരികമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ അച്ചടിച്ച് പ്രസിദ്ധീകരിച്ച് വിതരണം ചെയ്യണം എന്നാണ് ആര് പറയുന്നത്? ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് പറയുന്നത്. ഈ 15-16 സാധാരണ പെരുമാറ്റത്തിൽ ഋജുബുദ്ധിയും ലാഭഛേദങ്ങളിൽ സമഭാവനയും. കൃഷ്ണാവബോധത്തിന്റെ അടിസ്ഥാന തത്വം സദാ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുക എന്നതാണ്. ഭൗതികമായ നഷ്ടങ്ങളെ കുറിച്ച് ഒരിക്കലും വ്യാകുലപ്പെടരുത്. മറിച്ച് ഏതവസ്ഥയിലും ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സ് ഏകാഗ്രമാക്കുകയാണ് വേണ്ടത്. അപ്പൊ ഏതൊരവസ്ഥയിലും നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ മനസ്സിനെ ഏകാഗ്രമാക്കുകയാണ് ചെയ്യേണ്ടത്. പത്മപുരാണം പറയുന്നത്, ദുഃഖത്തിനോ ദോഷത്തിനോ അധീനപ്പെട്ടു പോയ മനസ്സിൽ കൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടാവില്ല. ദുഃഖത്തിന് അല്ലെങ്കിൽ ദോഷത്തിന് അധീനപ്പെട്ടു പോയ മനസ്സിൽ എന്തുണ്ടാവില്ല? കൃഷ്ണന്റെ സ്വാധീനം ഉണ്ടാകില്ല. ഇനി അടുത്ത പോയിന്റ്, ദേവതാരാധന. വൈഷ്ണവ ദർശനം അനുസരിച്ച് ഒരു ഉറുമ്പിനെ പോലും മാനിക്കേണ്ടതാണ്. അപ്പൊ ഒന്നിനെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? വേദനിപ്പിക്കാൻ പാടില്ല. അപ്പൊ പിന്നെ ശിവന്റെയും ബ്രഹ്മാവിന്റെയും കാര്യം പറയേണ്ടതില്ലല്ലോ. അപ്പൊ ദേവന്മാരെ പോലും നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? നിന്ദിക്കാൻ. ദേവന്മാരെ ഒരിക്കലും നമ്മൾ നിന്ദിക്കരുത്. ദേവന്മാരുടെ ആരാധകനല്ലായിരിക്കാം, പക്ഷെ ദേവന്മാരെ നിന്ദിക്കാൻ നമുക്ക് അവകാശമില്ല. ഒരു വൈഷ്ണവൻ ഒരിക്കലും ശിവന്റെ ബ്രഹ്മാവിന്റെ ഭക്തനായിരിക്കുകയില്ല, പക്ഷെ എങ്കിലും ഉന്നതനായ ദേവന്മാരെ മാനിക്കാൻ അയാൾ ധർമ്മബദ്ധനാണ്. അപ്പൊ കൃഷ്ണനാണ് എല്ലാ ദേവന്മാരുടെയും അധിപൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹം സദാ ആരാധ്യനാണ് എന്ന് വെച്ച് ദേവന്മാരെ ബഹുമാനിക്കരുതെന്നല്ല അതിനർത്ഥം. അപ്പൊ ഇതിനെ 18 ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും വേദനിപ്പിക്കരുത്. അപ്പൊ മഹാഭാരതത്തിൽ പറയുന്നത്, ജീവചൈതന്യങ്ങളിൽ ഒന്നിനെയും ഒരു തരത്തിലും വിഷമം ഉണ്ടാക്കരുത്. സ്നേഹമുള്ള പിതാവ് സന്താനങ്ങളോടെന്ന പോലെ പെരുമാറുന്ന ശുദ്ധഹൃദയനായ മനുഷ്യൻ അതിവേഗത്തിൽ ഭഗവാന് പ്രിയങ്കരനായിരിക്കും. അപ്പൊ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഒന്നിനെയും എന്ത് ചെയ്യാൻ പാടില്ല? വേദനിപ്പിക്കാനായിട്ട് പാടില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇപ്പൊ 18 പോയിന്റ് ആണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ആദ്യത്തെ 20 എണ്ണത്തിൽ ആദ്യത്തെ 10 കഴിഞ്ഞു. പിന്നെ ചെയ്യാൻ പാടില്ലാത്ത ഇതിൽ പറഞ്ഞതില് എത്ര എണ്ണം പറഞ്ഞു? 8 എണ്ണം പറഞ്ഞു. ഇനി അടുത്തൊരു പോയിന്റ് 9ാമത്തെ, അതായത് ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതില് 9ാമത്തെ പോയിന്റ്, 19ാമത്തെ പോയിന്റ് ഇതിനെ കുറിച്ചാണ് പറഞ്ഞത്? നാമജപത്തെ കുറിച്ചും പിന്നെ ഏതാണത്? നാമജപം, വിഗ്രഹാരാധന അല്ലെ? വിഗ്രഹാരാധനയെ കുറിച്ച് പറഞ്ഞ അതിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. 8ാമത്തെ അധ്യായം, ഒഴിവാക്കേണ്ട അപരാധങ്ങൾ. അതായത് 19ാമത്തെ പോയിന്റ്, ചെയ്യാൻ പാടില്ലാത്തതിലെ 9ാമത്തെ പോയിന്റ് ആണ്. അതിന് മാത്രമായിട്ട് ഒരു അധ്യായം കൊടുത്തിരിക്കുകയാണ്. ശ്രീ രാധാ ഗോവിന്ദിക്ക് ജയ്, ശ്രീല പ്രഭുപാദിക്ക് ജയ്. അപ്പൊ അപരാധം 2 തരത്തിൽ നമുക്ക് അപരാധം ഉണ്ട്. സേവാപരാധവും നാമാപരാധവും. നമ്മൾ നാമജപത്തിനെ വിഗ്രഹാരാധനയാണ് ഇതിൽ പറയുന്നത്. അപ്പൊ സേവാപരാധം എന്ന് പറഞ്ഞാൽ നമ്മള് കുറച്ച് സ്പീഡ് കൂടുന്നുണ്ട്, കുറച്ച്. ഹരേഷ്ണ മാതാജി, ഇത് വായിച്ചു പോകാനുള്ളതെന്ന് വെച്ചാൽ, കാരണം ഇത് നമ്മൾ ഇനി തുടങ്ങാൻ പോകുന്നുള്ളൂ ശരിക്കും, അതുകൊണ്ടാണ് വായിച്ചു വിടുന്നത്. ഹരേഷ്ണ. അപ്പൊ സേവാപരാധം, നാമാപരാധം. അപ്പൊ സേവാപരാധം എന്ന് പറഞ്ഞാല് നമ്മള് അമ്പലത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള നമ്മള് തെറ്റുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് നാമാപരാധം കൊണ്ട് അതിനെ ഇല്ലാതാക്കാം. പക്ഷെ നാമാപരാധം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കേണ്ടതാണ് നാമാപരാധം. അപരാധം എന്ന് പറഞ്ഞാൽ കൃഷ്ണനെ നമ്മുടെ മനസ്സിൽ നിന്ന് അകറ്റുന്നതാണ് എന്ത്? അപരാധം എന്ന് പറയുന്നത്. നമുക്ക് തുടങ്ങാം. അപ്പൊ സേവാപരാധം എന്ന് പറയുന്നത് ഏതൊക്കെയാണെന്ന് പറയാം, വായിച്ചു പോകാം. ഈ പറഞ്ഞ കാര്യങ്ങള്
കാറിലോ പല്ലക്കിലോ പാദരക്ഷ ധരിച്ചോ ക്ഷേത്രത്തിൽ കടക്കരുത്. ജന്മാഷ്ടമി, രഥയാത്ര തുടങ്ങി ഭഗവാന് പ്രിയങ്കരമായ ഉത്സവാഘോഷങ്ങളൊന്നും ഒഴിവാക്കരുത്. വിഗ്രഹത്തിന്റെ മുമ്പിൽ നമസ്കരിക്കുക എന്നതിന് മുടക്കം വരുത്തരുത്. ഭക്ഷണം കഴിഞ്ഞ് കൈയും കാലും കഴുകാതെ ഭഗവാനെ പൂജിക്കാൻ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്. അശൗചമുള്ളപ്പോൾ ക്ഷേത്രത്തിൽ കടക്കരുത്. അതായത് ഇപ്പൊ നമ്മളെ വീട്ടിൽ എന്തെങ്കിലും മരണമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാല് നമുക്ക് പുല ഉണ്ടാവും അല്ലെ? അപ്പൊ പുലയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല? ആ കുടുംബത്തിലുള്ള ആരും ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല. അതാണ് അശൗചം എന്ന് പറയുന്നത്. ഒരു കൈ കൊണ്ട് നമസ്കരിക്കരുത്. ശ്രീകൃഷ്ണന്റെ മുമ്പിൽ പ്രദക്ഷിണം വെക്കാൻ പാടില്ല. ക്ഷേത്രത്തിന്റെ വലതുഭാഗത്ത് കൂടി ക്ഷേത്രത്തെ ചുറ്റി ആദരപൂർവ്വം നടക്കുന്നതാണ് പ്രദക്ഷിണം. നാലമ്പലത്തെ ചുറ്റിയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. ഭഗവാന്റെ മുന്നിൽ പ്രദക്ഷിണം വെക്കരുത്. കുറഞ്ഞത് 3 തവണയാണ് പ്രദക്ഷിണം വെക്കേണ്ടത്. വിഗ്രഹത്തിന് മുമ്പിൽ കാല് വെക്കരുത്. അതായത് കാല് നീട്ടി വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. ഒരു കൈ കൊണ്ട് കാലിന്റെ ഞെരിയാണിയിലോ കൈമുട്ടിലോ കാൽമുട്ടിലോ പിടിച്ചുകൊണ്ട് വിഗ്രഹത്തിന് മുമ്പിൽ ഇരിക്കരുത്. ശ്രീകൃഷ്ണ വിഗ്രഹത്തിന് മുമ്പിൽ കിടക്കരുത്. വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് പ്രസാദം സ്വീകരിക്കരുത്. വിഗ്രഹത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കള്ളം പറയരുത്. വിഗ്രഹത്തിന് മുന്നിൽ വെച്ച് ഉച്ചത്തിൽ സംസാരിക്കരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് മറ്റുള്ളവരുമായി വർത്തമാനം പറയരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് കൂക്കി വിളിക്കുകയോ നിലവിളിക്കുകയോ ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ലഹള കൂടുകയോ അടിപിടി ഉണ്ടാക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ശാസിക്കുകയോ ശിക്ഷിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് ഭിക്ഷ നൽകരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് പരുഷമായി സംസാരിക്കരുത്. കമ്പിളി പുതപ്പ് ധരിച്ച് വിഗ്രഹത്തിന് മുമ്പിൽ ചെല്ലരുത്. വിഗ്രഹത്തിന്റെ സാന്നിധ്യത്തിൽ അന്യരെ സ്തുതിക്കുകയോ പ്രകീർത്തിക്കുകയോ അരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അസംഭാഷണം ചെയ്യരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് അധോമുഖമായി ബഹിർഗമിക്കരുത്. അവരവരുടെ കഴിവിനനുസരിച്ച് ഭഗവാന് എന്തെങ്കിലും സമർപ്പിക്കുന്ന കാര്യം മറക്കരുത്. ഭഗവാന് സമർപ്പിക്കാതെ ഒരു സാധനവും തിന്നരുത്. ഋതുഭേദം അനുസരിച്ച് ലഭ്യമാകുന്ന പഴങ്ങളും ധാന്യങ്ങളും കൃഷ്ണന് സമർപ്പിക്കുന്ന കാര്യത്തിൽ ഉപേക്ഷ വരുത്തരുത്. പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കുന്നതിന് മുമ്പ് മറ്റാർക്കും കൊടുക്കാൻ പാടില്ല. വിഗ്രഹത്തിന് പുറം തിരിഞ്ഞ് ഇരിക്കരുത്. നിശബ്ദമായി പ്രാർത്ഥിച്ചുകൊണ്ടാവരുത് ആത്മീയ ആചാര്യനെ വണങ്ങുന്നത്. അതായത് ആത്മീയ ആചാര്യനെ പ്രണമിക്കുമ്പോൾ പ്രാർത്ഥനാ വാക്കുകൾ ഉറക്കെ പറയണം. ആത്മീയ ആചാര്യന്റെ സാന്നിധ്യത്തിൽ സ്തുതി വചനങ്ങൾ പറയണം. ആത്മീയ ആചാര്യന്റെ മുന്നിൽ വെച്ച് ആത്മപ്രശംസ നടത്തരുത്. വിഗ്രഹത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് അർത്ഥദൈവങ്ങളെ അധിക്ഷേപിക്കരുത്. ഇത്രയും കാര്യങ്ങൾ, ഈ 32 കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. അതായത് ഏതിൽ വരുന്നതാണിത്? സേവാഭരത്തില്, അമ്പലത്തില്, ക്ഷേത്രത്തില് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞ 32 എണ്ണം. ഇനി നാമാപരാധങ്ങള് 10 എണ്ണം. ഭഗവാന്റെ തിരുനാമങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് ജീവിതം ഒഴിഞ്ഞു വെച്ചിരിക്കുന്ന ഭക്തന്മാരെ നിന്ദിക്കുക. ശിവന്റെയും ബ്രഹ്മാവിന്റെയും നാമങ്ങൾ വിഷ്ണുവിന്റെ നാമത്തിന് തുല്യമായോ അതിൽ നിന്ന് സ്വതന്ത്രമാണെന്നോ കരുതുന്നത്. അതായത് ഭഗവാൻ വിഷ്ണു മറ്റുള്ള ദേവന്മാരും ഒരേപോലെയാണെന്ന് കരുതുന്നത് അപരാധം. ആത്മീയ ഗുരുവിന്റെ ശാസനകൾ അനുസരിക്കാതിരിക്കുന്നത്, വേദഗ്രന്ഥങ്ങളെയോ വേദപാഠങ്ങളെയോ അവലംബിച്ചിട്ടുള്ള ഗ്രന്ഥങ്ങളെയോ ദൂഷിക്കുന്നത്, ഹരേ കൃഷ്ണ എന്ന ജപിക്കുന്നതിന്റെ മഹാത്മ്യം സാങ്കല്പികമാണെന്ന് കരുതുന്നത്, ഭഗവാന്റെ തിരുനാമങ്ങളെ തോന്നിയ പോലെ വ്യാഖ്യാനിക്കുന്നത്, ഭഗവാന്റെ തിരുനാമത്തിന്റെ ബലത്തിൽ പാപകർമ്മങ്ങളിൽ ഏർപ്പെടുന്നത്. അതായത് ഭഗവാന്റെ നാമം ജപിച്ചാൽ നമുക്കറിയാം നമുക്ക് എന്താണ് പാപങ്ങളിൽ നിന്ന് മുക്തനാകുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? പാപം ചെയ്യും, എന്നിട്ട് നാമവും ജപിക്കും. അത് അപരാധമാണ്. സർവമംഗളദായകമായ അനുഷ്ഠാനമായി വേദങ്ങൾ പറയുന്ന ഹരേ കൃഷ്ണ മന്ത്രത്തെ കർമ്മകാണ്ഡമായി കണക്കാക്കുന്നത് അപരാധം. അവിശ്വാസിയോട് തിരുനാമത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ച് സംസാരിക്കുക. അതായത് നാമജപത്തിലോ ഭഗവാനിലോ വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയോട് നാമജപത്തിനെ കുറിച്ച് അല്ലെങ്കിൽ ഭഗവാന്റെ വിശേഷ ശക്തിയെ കുറിച്ച് പറയുന്നത് അപരാധമാണ്. ഇക്കാര്യത്തെ കുറിച്ച് വേണ്ടത്ര കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടും വിശ്വാസമില്ലാതെ ഭൗതികമായ വസ്തുക്കളോട് ആസക്തി പുലർത്തുന്നതും അപരാധമാണ്. ഒരു വൈഷ്ണവനാണെന്ന് അവകാശപ്പെടുന്ന ഓരോ ഭക്തനും ഇത്തരത്തിലുള്ള അപരാധങ്ങൾക്കെതിരെ കരുതലോടെ ഇരിക്കണം. എങ്കിൽ മാത്രമേ പ്രതീക്ഷിക്കുന്ന വിജയം കൈവരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ ഇത് 10 നാമാപരാധങ്ങളാണ്. ഇത് നമ്മൾ തെറ്റിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു എന്താ പറയാ, അതിന് നമുക്ക് മോചനത്തിനൊരു ഓപ്ഷൻ ഇല്ല, പരിഹാരമില്ല. സേവാപരാധത്തിൽ എന്തെങ്കിലും വീഴ്ച പറ്റിക്കഴിഞ്ഞാൽ നാമാപരാധത്തിലൂടെ നാമജപത്തിലൂടെ നമുക്കത് മാറ്റാൻ സാധിക്കും. പക്ഷെ നാമാപരാധത്തിൽ എന്തെങ്കിലും വീഴ്ച വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനായിട്ട് വഴിയില്ല. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ സ്ലൈഡിലുള്ളത്. ഇനി കുറച്ചും കൂടി പറയാനുണ്ട്.
ഇതിന്റെ ഈ 6-ാമത്തെയും 8-ാമത്തെയും അധ്യായത്തിലാണ് ഈ പറഞ്ഞ പോയിന്റുകൾ മുഴുവനുള്ളത്. ഇത് വായിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്. ഇതിന്റെ ഫോട്ടോ രാവിലത്തെ ക്ലാസ്സിൽ ഇട്ടിട്ടുണ്ട്. അത് ഞാൻ ഈ ഗ്രൂപ്പിലേക്ക് പോസ്റ്റ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് വായിച്ചു നോക്കാൻ പറ്റും കേട്ടോ. കാരണം ഇത് വായിച്ചാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് ഇതെല്ലാതും. ഇനി ഇത് കൂടാതെ 32 അപരാധങ്ങളാണല്ലോ, 32 കാര്യങ്ങളാണല്ലോ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതിൽ പറഞ്ഞത്. അത് കൂടാതെ വേറെ 32 എണ്ണങ്ങള് വരാഹ പുരാണത്തിൽ പറയുന്നുണ്ട്. ഇരുട്ട് മുറിയിൽ വെച്ച് വിഗ്രഹത്തെ സ്പർശിക്കരുത്, വിഗ്രഹാരാധനയുടെ ചിട്ടവട്ടങ്ങൾ ഒന്നുപോലും ഉപേക്ഷിക്കരുത്, എന്തെങ്കിലും ശബ്ദമുണ്ടാക്കിക്കൊണ്ടല്ലാതെ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന ക്ഷേത്രത്തിനുള്ളിൽ കടക്കരുത്, നായ തുടങ്ങിയ നികൃഷ്ട ജീവികൾ കാണുകയെ ഭക്ഷണ സാധനങ്ങൾ വിഗ്രഹത്തിന് മുമ്പിൽ സമർപ്പിക്കരുത്, പ്രാർത്ഥനാ വേളയിൽ നിശബ്ദത ഭഞ്ജിക്കരുത്, ആരാധനാ സമയത്ത് മലമൂത്ര വിസർജനം പാടില്ല, പുഷ്പാർച്ചന നടത്താതെ ധൂപം പുകയ്ക്കരുത്, നിർഗന്ധ പുഷ്പങ്ങൾ അർച്ചിക്കരുത്, നിത്യവും ദന്തധാവനം നടത്തുന്നതിൽ യാതൊരു ഉപേക്ഷയും വരുത്തരുത്, ലൈംഗിക ബന്ധത്തിന് ശേഷം നേരെ ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, തീണ്ടാരിയായിരിക്കുന്നവരെ സ്പർശിക്കരുത്, മൃതദേഹം സ്പർശിച്ചിട്ട് ക്ഷേത്രത്തിൽ കടക്കരുത്, മുഷിഞ്ഞതോ ചുവപ്പ് നീല നിറത്തിലുള്ള വസ്ത്രം ധരിച്ച് ക്ഷേത്രത്തിൽ പ്രവേശിക്കരുത്, മൃതദേഹം കണ്ടതിന് ശേഷം അമ്പലത്തിൽ കയറരുത്, അമ്പലത്തിൽ ഒരാൾ അധോമുഖമായി ബഹിർഗമിക്കരുത്, ക്ഷേത്രവളപ്പിൽ വെച്ച് കോപിക്കരുത്, ശ്മശാനത്തിൽ പോയ ശേഷം ക്ഷേത്രത്തിൽ കടക്കരുത്, വിഗ്രഹത്തിന് മുമ്പിൽ വെച്ച് ഏമ്പക്കം വിടരുത്. അതുകൊണ്ട് ഭക്ഷണം പൂർണ്ണമായി ദഹിക്കുന്നതിന് മുമ്പേ ക്ഷേത്രത്തിൽ പോകാൻ പാടില്ല, കഞ്ചാവ്, മരിജുവാന തുടങ്ങിയവ ഉപയോഗിക്കരുത്, കറുപ്പ് തുടങ്ങിയ മാദക ദ്രവ്യങ്ങളോ ലഹരി പദാർത്ഥങ്ങളോ ഉപയോഗിച്ചുകൂടാ, ശരീരത്തിൽ എണ്ണ തേച്ചുകൊണ്ട് വിഗ്രഹത്തെ തൊടുകയോ വിഗ്രഹം പ്രതിഷ്ഠിച്ചിരിക്കുന്ന മുറിയിൽ കടക്കുകയോ അരുത്, ഭഗവാന്റെ അധീശത്വത്തെ കുറിച്ച് പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളോട് അനാദരം കാണിക്കരുത്, ഭഗവാനെ വിരോധിക്കുന്ന ഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കരുത്, വിഗ്രഹത്തിന്റെ മുന്നിൽ വെച്ച് വെറ്റില മുറുക്കരുത്, വൃത്തിഹീനമായ സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്ന പൂക്കൾ അർപ്പിക്കരുത്, വെറും നിലത്തിരുന്ന് ഭഗവാനെ പ്രാർത്ഥിക്കരുത്, തറയിൽ എന്തെങ്കിലും ഇരിപ്പിടമോ വിരിപ്പോ ഉണ്ടായിരിക്കണം, കുളി കഴിയാതെ വിഗ്രഹം സ്പർശിക്കരുത്, നെറ്റിയിൽ 3 വരി തിലകം അണിയാൻ പാടില്ല, കൈയും കാലും കഴുകാതെ ക്ഷേത്രത്തിൽ കടക്കരുത്, വൈഷ്ണവനല്ലാത്ത ഒരാൾ പാകം ചെയ്ത ഭക്ഷണം ഭഗവാന് സമർപ്പിക്കരുത്, ഭക്തിഹീനന്റെ മുമ്പിൽ വെച്ച് ആരാധന നടത്തരുത്, ഭക്തിയുടെ സേവനത്തിന് വന്നുകൂടിയാക്കുന്ന വിഘ്നങ്ങൾ ഇല്ലാതാക്കുന്നതിന് ഗണപതി ആദ്യം പൂജിക്കാം. ഭഗവാൻ നാരായണന്റെ പാതാരവിന്ദങ്ങളെ പൂജിക്കുന്ന ആളാണ് ആര്? ഗണപതി. അങ്ങനെ വിഘ്നങ്ങൾ തീർക്കുന്നതിന് ശുഭനായിട്ട് ഭവിച്ചുകൊള്ളുമെന്ന് ബ്രഹ്മസംഹിതയിൽ പറയുന്നുണ്ട്. നഖം കൊണ്ടോ വിരൽ കൊണ്ടോ സ്പർശിച്ച വെള്ളത്തിൽ വിഗ്രഹത്തെ കുളിപ്പിക്കരുത്, വിയർത്തിരിക്കുന്ന ഭക്തൻ പ്രതിഷ്ഠാമൂർത്തിയെ ആരാധിക്കാൻ പാടില്ല. അങ്ങനെ കുറെ വിലക്കുകൾ എന്തിൽ പറയുന്നുണ്ട്? നമ്മളെ ആരാധനയുടെ കാര്യത്തിൽ പറയുന്നുണ്ട്. പിന്നെയുണ്ട്, ഭഗവാന് സമർപ്പിച്ച പൂക്കൾ ചവിട്ടുകയോ അവയെ കവച്ചു കടക്കുകയോ പാടില്ല, ദൈവത്തെ പ്രതി ആണയിടരുത് പറയുന്നുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ചെയ്യാൻ പാടില്ല. ഇത് എന്തിനെ കുറിച്ച് പറയുന്നത്? സേവാപരാധം. ഒരു ക്ഷേത്രത്തില് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഈ പറയുന്നത്. ഇനി ഇത് കൂടാതെ ഇത്രയും കാര്യങ്ങളാണ്. പിന്നെ നമ്മള് 44 എണ്ണം അത് നമ്മളിപ്പോ ഇനി പറയും. ഹരേ കൃഷ്ണ. അപ്പൊ ഈ ഇത്രയും കാര്യം